നമസ്കാരം. എൻ്റെ പേര് അമ്പാടി എന്നാണ്. ഞാൻ കിളിമാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഷിപ്പിൽ, അതായത് ഒരു ബെൽജിയം കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഷിപ്പിൽ നാവിഗേറ്റിംഗ് ഓഫീസർ, ഷിപ്പിനെ നിയന്ത്രിക്കുന്ന ഓഫീസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഓരോ 6 മാസം കൂടുമ്പോഴും ഈ ഷിപ്പിൽ പോയതിന് ശേഷം നമ്മൾ തിരിച്ചു വരുമ്പോൾ ശരീരത്തിനെ ഒന്ന് സർവീസ് ചെയ്യാനാണ് ഞാൻ ഈ പ്രകൃതി ചികിത്സ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ വിഷാംശങ്ങളും, ശരീരത്തിലുണ്ടാകുന്ന തേയ്മാനങ്ങളും, ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസിനെ എല്ലാം റിമൂവ് ചെയ്ത് ശരീരത്തിനെ ഒന്നുകൂടി ഉത്തേജിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്രകൃതി ചികിത്സ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പ്രകൃതി ചികിത്സയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി അറിഞ്ഞത് നമ്മുടെ ഫാമിലി ഫ്രണ്ടുമായിട്ടാണ്. പുള്ളിക്കാരൻ ഏകദേശം ഒരു 10 വർഷമായിട്ട് ഇവിടുത്തെ പേഷ്യൻ്റായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുന്നത് സത്യം പറഞ്ഞാൽ 10ാം ക്ലാസ്സിലാണ്. 16 വയസ്സുള്ളപ്പോഴാണ് ഇവിടെ വരുന്നത്. അപ്പോൾ 16 വയസ്സ് തൊട്ട് ഇതിപ്പോൾ 16 വയസ്സെന്ന് പറയുമ്പോൾ 2009 ഇപ്പോൾ 2019 കഴിഞ്ഞ് 2020 അപ്പോൾ ഏകദേശം 10 വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരു സ്ഥാപനമാണിത്. എന്താണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു വാഹനമായാലും ഒരു വർഷം നമ്മൾ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ സർവീസ് ചെയ്യും. എന്ന് പറഞ്ഞാൽ തേയ്മാനങ്ങൾ കാണാം, അതിന് പ്രശ്നങ്ങൾ കാണാം, എന്തൊക്കെ ഒരുപാട് റിപ്പയർ കാണാം, ലൂബ്രിക്കേഷൻ ആവശ്യമുണ്ട്. അതൊക്കെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സർവീസിനുണ്ട്. അതുപോലെ നമ്മുടെ ബോഡിയും 24 മണിക്കൂറും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കുക, നമ്മൾ കഴിക്കുന്ന വിഷാംശങ്ങൾ, അതായത് നമ്മുടെ ലിവറിൽ നമ്മൾ ഈ കഴിക്കുന്ന എല്ലാ ടോക്സിൻസും അടഞ്ഞു കിടക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് സെൽഫ് ഹീല് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കും. അതാണ് ഞാൻ പ്രകൃതി ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉള്ളത് 10 ദിവസമാണ് സാധാരണ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 10 ദിവസത്തിൽ ആദ്യത്തെ ദിവസം നമ്മൾ വരുമ്പോൾ നമുക്ക് എന്താണ് ഫസ്റ്റ് ഡേ കൊണ്ടുദ്ദേശിക്കുന്നത്, നമ്മൾ വരുമ്പോൾ നമ്മുടെ ഫുഡ് കൊണ്ടുവരും. ആപ്പിളോ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ട്, ഫലങ്ങൾ കൊണ്ട് നമ്മൾ വരിക. സെക്കൻഡ് ഡേ തൊട്ട് നമുക്ക് ഇവിടെ നിന്നാണ് ഫുഡ്, പിന്നെ ഔട്ട്സൈഡ് ഫുഡൊന്നും അലൗഡല്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപവാസം ചെയ്തുകൊണ്ട് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് റെസ്റ്റ് കൊടുക്കുക. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് റെസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ നിന്ന് കരുന്ന ഫലങ്ങളും മാത്രം കഴിക്കുന്നു 3 നേരം, അതാണ് കഴിക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്സും കോൾഡ് ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്. 2 തവണ ഒരു ദിവസം രാവിലെയും രാത്രിയും, അതായത് ഏകദേശം 3:30 ആകുമ്പോൾ, ഉച്ചയ്ക്ക് 3:30 നമുക്കിവിടെ യോഗ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നാച്ചുറൽ ക്യൂർ ഹോസ്പിറ്റൽ എന്ന പേരിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം പ്രകൃതിയുമായിട്ട് ഇണചേർന്നിട്ടുള്ളതാണ്. അതായത് മണ്ണ് ചികിത്സ. മണ്ണ് ദേഹത്ത് എവിടെയൊക്കെയാണോ പ്രശ്നമുള്ളത് അവിടെ ഇടുന്നു. അതുകൊണ്ട് അവിടെ ഒരു കോൾഡ് എഫക്റ്റ് കിട്ടുന്നു. ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന രോഗികൾ എന്ന് പറയുന്നത്, രോഗികളായിട്ട് വരുന്നവർ പിന്നെ രോഗികളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയുള്ള എക്സാമ്പിൾസ് ഉണ്ട്. വന്ന ആൾക്കാർ 100, 110 കിലോയുമായിട്ട് ഇവിടെ വന്ന ആൾക്കാർക്ക് ഡയബറ്റിക്, ഫുൾ കൊളസ്ട്രോൾ, അങ്ങനെ എല്ലാ അസുഖങ്ങളും അവർക്കുണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അവർക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ യാതൊരുവിധ അലോപ്പതി മരുന്നും കഴിക്കുന്നില്ല. അവരുടെ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും എല്ലാം നോർമൽ ലെവലിലേക്ക് ആവുകയും അവർ ഓരോ 6 മാസം കൂടുമ്പോഴും ഇവിടെ വരുന്നുണ്ട്. പിന്നെ പറഞ്ഞ ഡോക്ടർമാരുടെ എല്ലാവരുടെയും ആ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഇതിൽ കൂടി ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതിലും അപ്പുറമാണ് ഇവരുടെ പ്രവർത്തനവും, ഇവിടെയുള്ള സെക്ഷൻസും, ഇവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റീസും. പിന്നെ ഞാൻ 10ാം ക്ലാസ് തൊട്ടാണ്. 10ാം ക്ലാസ്സിൽ ആദ്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, 10ാം ക്ലാസ്സിൽ ആയിരുന്ന സമയത്ത് തന്നെ ഈ ഭക്ഷണം കഴിക്കാതെ 10 ദിവസം കഴിയാൻ പറ്റുമോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു ഞാൻ. പക്ഷേ 10ാം ക്ലാസ്സിൽ വരെ ഞാൻ ഈ 10 ദിവസത്തെ കോഴ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതിന് കാരണം നമ്മുടെ ശരീരത്തിനെ ഇവർ ഉത്തേജിപ്പിക്കുകയാണ്. ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവരും പറയും എന്നെ കൊണ്ട് 10 ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് യോഗയും എല്ലാം ചെയ്ത് നമ്മുടെ ബോഡി എനർജൈസ് ആവുക. ഇതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് പാപനാശം കടൽ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ കാണുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് കാണുമ്പോൾ പാപനാശം കടലാണ് നിങ്ങൾ കാണുന്നത്. ഇതിന് തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ക്ലിഫിൻ്റെ ഇതിൻ്റെ ഗ്രൗണ്ടാണ് ക്ലിഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ വരുന്നത് ഇത്രയും മനോഹരമായ സ്ഥലത്താണ് നമുക്ക് ഈ ഹോസ്പിറ്റൽ വന്നിരിക്കുന്നത്. ഇനി ഇവിടുത്തെ പറ്റി പറയുകയാണെങ്കിൽ, 10 വർഷം മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ ജയകുമാർ സാർ എന്ന് പറയുന്ന ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ സഞ്ചരിക്കുന്ന പ്രകൃതി ചികിത്സ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പുള്ളിക്കാരനിപ്പോൾ 65 വയസ്സായിട്ടു. 65 വയസ്സായ പുള്ളിക്ക്
യാതൊരു വിധത്തിലെ അസുഖങ്ങളുമില്ല. പ്രകൃതി ചികിത്സയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് പുള്ളിക്കാരൻ്റെ വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും ശീലിച്ചിരിക്കുന്നത്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവരൊക്കെ എക്സാമ്പിൾസാണ്. ഇനി പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഉള്ള ഡോക്ടർ മേഴ്സി ഡോക്ടറാണ്. വളരെ ഓരോ പേഷ്യൻറ്റിനെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് മാഡം കൊടുക്കുന്നത്. അത് വളരെ എഫക്റ്റീവാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ട്രെയിനിങ്, ഡയറ്റ് കൺട്രോൾസിനെ പറ്റിയും യോഗയുടെ പറ്റിയും നമ്മുടെ എല്ലാം പറ്റി ജമീൽസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്, യങ് ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർച്ച് ചെയ്യുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് രാത്രി പോയി അതിനെപ്പറ്റി പഠിക്കുകയും അതിനെ റിസർച്ച് ചെയ്തിട്ട് അതിനെപ്പറ്റി നല്ലൊരു റിപ്ലൈ എന്ന് പറഞ്ഞാൽ നല്ലൊരു റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഡയറ്റ് കൺട്രോളിനെ പറ്റി ഇവിടെ വരുന്നത് ഈ 10 ദിവസം കൊണ്ട് കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾ വന്ന് 10 ദിവസം കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എല്ലാ ചിട്ടയും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ലൈഫിൽ നിങ്ങൾക്കൊരു മാറ്റം തന്നെ വരും എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ, അതും വളരെ തുച്ഛമായ പൈസയായി ഇതിന് ചിലവാകും. ഇത്രയും ഈ ഒരു അവസരം നിങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൂടെ അല്ലാതെ ഇതിന് അത്രയും പൈസ ചിലവൊന്നുമില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ദിവസം 300-350 രൂപയാണ് ആകെ മൊത്തത്തിൽ നിങ്ങൾക്ക് ചിലവാകുന്നത്. അത്രമാത്രമാണ് ഇവിടെ ചിലവാകുന്നത്. അത് റേഷൻ കാർഡിൽ താഴ്ന്ന നിലയിലുള്ള റേഷൻ കാർഡുള്ളവർക്ക് അതിലും കുറവ് പൈസയെ ആവശ്യം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും ഞാൻ നിങ്ങൾക്കെല്ലാം നല്ലൊരു ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹായ്, ഞാൻ ഡോക്ടർ അജയകുമാർ, ഡെൻറ്റിസ്റ്റാണ്. പുത്തൂർ സിറ്റി ഡെൻ്റൽ ക്ലിനിക്, പുത്തൂർ, കൊട്ടാരക്കര. ഞാനിവിടെ വന്നിട്ട് ഇന്ന് 9 ദിവസമാകും. വിശ്വവിപ്ലവകാരിയായ ശ്രീനാരായണ ഗുരു ഉറങ്ങുന്ന മണ്ണിൽ നീല കസവണിഞ്ഞ അറബിക്കടലിൻ്റെ ഓരത്ത് അതിമനോഹരമായ ഈ പ്രകൃതി ചികിത്സാ കേന്ദ്രം. ഇവിടെ ചികിത്സാ രീതികളെപ്പറ്റി, ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ എല്ലാ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളിലും മറ്റ് നേച്ചറിൻ്റേതായാലും ആൾട്ടർനേറ്റീവ് മെഡിസിൻസിൻ്റേതായാലും എല്ലാ പലതരം ചികിത്സാ രീതികൾ ലഭ്യമാണ്. അതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. നിങ്ങൾക്ക് അത്ഭുതങ്ങൾ നേരിട്ട് അനുഭവിക്കാം. ഒരു 4 വർഷമായി ഡയബറ്റിക്, BP, കൊളസ്ട്രോൾ മുതലായ അസുഖങ്ങളിൽ വലഞ്ഞു കിടന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റിക്കിൽ നിന്നും BP-യിൽ നിന്നും കൊളസ്ട്രോളിൽ നിന്നും അതുപോലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്നും മരുന്നിൽ നിന്നൊരു മുക്തി നേടണമെന്നുണ്ട്. മരുന്നില്ലാതെ ഈ ഡയബറ്റിക് ക്യൂർ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഇവിടെ വരിക, ചികിത്സിക്കുക. യു ക്യാൻ വിൻ ദ ലൈഫ് വിത്തൗട്ട് മെഡിസിൻ. ഹായ്, എൻ്റെ പേര് മെൽവിൻ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. പ്രകൃതി ചികിത്സയെക്കുറിച്ച് അറിഞ്ഞ് ഞാൻ എൻ്റെ ഒരു കൊളീഗ് വഴിയാണ്. എൻ്റെ കൊളീഗിൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട്, 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് നല്ല വെയിറ്റാണ്. അപ്പം വെയിറ്റ് ലോസിനൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റാണെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഹോസ്പിറ്റലിൽ കണ്ടപ്പം ഇതിൻ്റെ പ്രകൃതി ഭംഗിയും ആംബിയൻസും പിന്നെ ഇവിടുത്തെ ചികിത്സാ രീതികളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ഞാൻ ഡിസംബറിൽ 3-ാം തീയതി വന്നതാണ്. അന്ന് വന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു മാർച്ചൊക്കെ ആവും പറഞ്ഞു. അതുവരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും തിരക്കാണ് ഇവിടെ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട്. മാർച്ച്, എനിക്ക് ഫെബ്രുവരി ലാസ്റ്റിൽ എനിക്ക് വിളിച്ചു. അപ്പോൾ എനിക്ക് അന്ന് വരാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം മാർച്ച് 20th വിളിച്ച്, 10th വിളിച്ച് 13th വരണമെന്ന് പറഞ്ഞു. എനിക്ക് എന്തായാലും അന്നേരം ലീവും കിട്ടി. അങ്ങനെ ഞാൻ വന്നു. ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ആദ്യത്തെ ദിവസം ഹിപ്പ് ബാത്തായിരുന്നു. നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് ഒക്കെ കളയാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പം ഇന്നിപ്പം 9ാമത്തെ ദിവസമാണ്. അപ്പം ഓരോ ദിവസവും രാവിലെ ചൂടുള്ള ട്രീറ്റ്മെൻറ്റ്, ഉച്ചയ്ക്ക് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, എല്ലാം നമ്മുടെ ബോഡിയിലെ കൊഴുപ്പും ആവശ്യമില്ലാത്ത വസ്തുക്കളെല്ലാം കളയുന്നുണ്ട്. പിന്നെ ഫാസ്റ്റിംഗ് ഉണ്ട്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ജ്യൂസ് ആണ് 4 നേരം. അത് നമുക്ക് ആദ്യം ചോദിച്ചത് എങ്ങനെ സാധിക്കും, നമ്മളെ കൊണ്ട് സാധിക്കുമോ, എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും ഒരു വിശക്കുന്നു പറഞ്ഞൊരു ക്ഷീണം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതെനിക്ക് തന്നെ അത്ഭുതമായിരിക്കും എങ്ങനെ ഇത് സംഭവിച്ചെന്നുള്ളത്.
ഭക്ഷണം കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമൊക്കെ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാനിവിടെ വന്ന് അന്ന് തൊട്ട് വൈകുന്നേരം നടക്കുന്നു. എനിക്കിതുവരെ ഒരു ക്ഷീണം കൂടുതൽ ഓരോ റൗണ്ട് ഒരു ദിവസം കൂട്ടാനായിട്ട് തന്നെ എനിക്ക് കിട്ടി. അതുപോലെ അതിനുള്ള ഫ്രണ്ട്സ് ഇവിടെ നിന്ന് കിട്ടി. അവർ നല്ല പ്രോത്സാഹനവും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, വാശിയോട് നടക്കണമെന്നുള്ള ചിന്തയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ ഇപ്പം ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് 6 കിലോ കുറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നു. കാരണം ഞാൻ അല്ലാതെ വീട്ടിൽ ആയിരുന്നപ്പോൾ ഇതിന് മുമ്പ് 1 മാസം മുമ്പ് തൊട്ടൊക്കെ ഡയറ്റ് ചെയ്ത് നോക്കി, ജിമ്മിന് പോയി നോക്കി. പക്ഷേ വെറും ഒരു 2 കിലോ കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഈ 10 ദിവസം കൊണ്ട് 6 കിലോ കുറയ്ക്കുകയെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. ഇനി ഈ ഡയറ്റ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടുത്തെ ഡോക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും നല്ല രീതിയിലാണ് നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. ഫുഡിനെ കുറിച്ചായാലും പിന്നെ യോഗ ക്ലാസ് അത് പറയേണ്ടത് തന്നെ. അവിടെ തരുന്ന ക്ലാസ്സുകൾ നമുക്ക് എങ്ങനെ നമ്മൾ ഇനി മുന്നോട്ട് നാളെ തൊട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും എങ്ങനെ ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ ഇതൊക്കെ കൊണ്ടുപോകണം എന്നുള്ള ക്ലാസ്സെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ പറയാൻ സമയം കിട്ടുന്നില്ല. എനിക്കിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് പോകണം. ഒരു പൊതിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് പറയാം. അത് നമ്മുടെ ഫുൾ ബോഡി നനഞ്ഞ ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ് 1 മണിക്കൂർ നമ്മൾ കിടക്കുന്നത് ഫുൾ ബോഡിക്ക് നല്ലതാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ കാണാം. ഓക്കെ. ഇതാണ് പൊതിഞ്ഞുകെട്ട് ട്രീറ്റ്മെൻറ്റ്. നമ്മുടെ ശരീരത്തിൽ ഒരു ഷീറ്റ് മൊത്തം വെള്ളം നനച്ചിട്ട് ഫുൾ പുതയ്ക്കും. എന്നിട്ട് വേറൊരു ഷീറ്റയുടെ പുറത്ത് പുതയ്ക്കും. നമ്മുടെ ഫുൾ ബോഡിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. മൊത്തത്തിൽ രക്തയോട്ടത്തിനെല്ലാം നല്ലതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്? അകത്ത് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പം നമുക്ക് നല്ല ചൂടായിട്ട് വിയർത്തു വിടണം. അത് എല്ലാം നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞു.